എണീച്ചിരിക്കാൻ വയ്യാത്തവരെ കൊന്നെ ചാട്ടിനി. ആ നാവ് ഞാൻ പിടിച്ചുകളയും. കഴിവക്കാട് വിളിച്ചു പറയുന്നോടാ നായേ. നായയുടെ പണി കാണിച്ചത് ഞാനല്ല. നിന്ന് ചലിക്കുന്നോടാ. പ്രായം ഒരുപാടായി. കൈവൊക്കെ അടിക്കുന്നതിനെ കരുത്തൊക്കെ അങ്ങ് പോയെന്ന്. ഉള്ള പോലെ അങ്ങ് കഴിയുന്നതാ നല്ലത്. അപ്പനാന്നേ അപ്പന്റെ നിലയ്ക്ക് നിൽക്കണം, അല്ലേ മക്കൾക്ക് നോക്കിയിരിക്കാൻ പറ്റത്തില്ല. എന്റെ ചോറ്റിന്ന് പാതി തിന്നച്ചാന്നേ എന്റെ വാക്കാ വലുത്. അത് മക്കളായാലും പെമ്പിള്ളേലും കേട്ടോണം. അത് മതി ഇവിടെ. ചുമ്മാ നിന്ന് കുറച്ച് വാരി വർപ്പിക്കണ്ട. പിന്നെ എന്റെ മുന്നിക്കോട്ട് നീണ്ട കയ്യേ അത് മക്കളുടെ ആന്നേലും എനിക്ക് ശത്രുണ്ട് തന്നെയാ. മൂട്ടിക്കിളിച്ച് മൂടഴുകി പോന്ന കാണും അല്ലേ? കാണിച്ചു തരും ഞാൻ. നിന്നെ ഞാനത് കാണിച്ച് തന്നേച്ചേ ഉള്ളൂ. പിന്നെ ഞാൻ എന്തുവാ വേണ്ടെന്ന് പറഞ്ഞാട്ടെ. ആരോടും പറയാനെ കൊണ്ട് ആരും ഇല്ലാത്തവളായി പോയില്ലേ. എനിക്ക് അപ്പനും ആങ്ങളമാരും ഇല്ലല്ലോ. ഉണ്ടേല് ആ വീട്ടില് വടക്കേത്ത് കിടക്കാനെ കൊണ്ട് ഞാൻ ഉണ്ടാവത്തില്ലായിരുന്നു. എന്തുവാ നീ പറഞ്ഞേ? ആ വീടോ? നിന്നെ കൈക്ക് പിടിച്ചോണ്ട് വന്നേ ആ പെണ്ണെ ആ വീട്. അത് തന്നെ ആ ചത്ത് ചെല്ലുന്നവരെ നിന്റെ വീട്. അപ്പച്ച, ആ വിചാരം അങ്ങേർക്കല്ലേ വേണ്ടത്. അപ്പച്ച, അപ്പച്ചന്റെ മോളാ പറയുന്നെന്ന് കൂട്ടണം. എനിക്ക് ആരുമില്ല അപ്പച്ച. അപ്പച്ചൻ വരണം. വന്നില്ലേ ആരുടെയും ചാവും നടക്കും. അപ്പനും മോനും കൂടെ തമ്മി കൈ ഉയർത്തുക. ആരുടെയും കൈക്ക് ആരേലും ചാവും. അതിനു മുന്നേ വരണം അപ്പച്ച. അപ്പച്ചൻ വരുമെങ്കിൽ കാറയക്കട്ടോ. അല്ലേ പിച്ചാത്തിപ്പെടിയെ മക്കളും കൊച്ചുമക്കളും കൂടെ തമ്മി തീരുന്നേ അപ്പച്ചൻ തന്നെ കാണേണ്ടി വരും. കൊച്ചമ്മ നാവ് വളച്ച് ചുമ്മാ അരുതാഴൊക്കെ പറയല്ലേ. ആ തേവിളിച്ചെ കയറ്റി വാഴിച്ചെടുത്തോട് ഞാൻ പോകത്തില്ല അപ്പച്ച. ആരും ഇല്ലേലും എനിക്ക് മാനമുണ്ട്. ഞാൻ എവിടെയെങ്കിലും പോയി വല്ലവന്റെ വടക്കേറ്റ് തെണ്ടി കിടന്നോളാം. പതിയെ പറഞ്ഞാട്ടെ കൊച്ചമ്മേ. വഴിയെ പോന്ന വല്ലവരും കേട്ടേച്ച് വേണം ഇനി വല്ലോ. ഓ, ആരും ഒന്നും അറിയാതിരിക്കുമല്ലയോ. മോ അപ്പനെ കത്തിയെടുത്ത് കുത്താൻ ചെല്ലുന്നവരെ ആയടി. രക്ഷകനെ. പെണ്ണേ, നീ നിന്റെ കൊച്ചമ്മയെ പിടിച്ച് അകത്തോട്ട് കൊണ്ടുപോ. എന്നിട്ട് അവക്ക് ഇച്ചിരി അനന്ന വെള്ളം കൊടു. വാ കൊച്ചമ്മേ. ചെല്ലേ. എനിക്ക് വെള്ളവും മറ്റോ ഒന്നും വേണ്ട. എനിക്ക് സമാധാനം വേണ്ടേ. ഒരു തുള്ളി ഞാൻ നാവേറ്റിക്കത്തില്ല. അപ്പച്ചൻ വരുമോ ഇല്ലയോ എനിക്കറിയണം. എനിക്കത്. വരുമെന്നാ പറഞ്ഞേ. നീ സമാധാനമായിട്ടിരി. നീ പോയി ഇച്ചിരി അനന്ന വെള്ളം കുടി. ആ ചെല്ലാനല്ലയോ പറഞ്ഞേ. വാ കൊച്ചമ്മേ, വാ. വാ.
അല്ലേ മൂപ്പിന്ന് എങ്ങോട്ടാ? അത് ശരി, 4 ചാൺ നോക്കാത്ത വടിയുണ്ട് കയ്യെ, ഊന്നി നടക്കാൻ പോവാ അല്ലയോ? എങ്ങോട്ടാ മൂപ്പിന്ന് കാലത്തെ വെച്ച് പിടിപ്പിക്കുന്നേ? മാറ്, എന്റെ വഴിയിന്ന് മാറുന്നയാ നല്ലത്. മൂപ്പിന്ന് വലിയ ഗൗരവത്തിലല്ലയോ? മുൻഷുണ്ടിയാ, വല്ലാത്ത മൂക്കേക്കർ വല്ലയോ? എന്റെ വഴി കയറി വിലങ്ങിയ ഞാൻ പറഞ്ഞേ, എന്റെ തനിക്കോണം അറിയൂ ഇയാള്. മാറ്, വാതിലേന്ന് മാറാൻ. പോടോ. പോടാടുന്ന്, കഴിവക്കേട് കാണിക്കാതെ പൊയ്ക്കോ. ഞാനിവിടെ ഉണ്ടേ. ഇയാളെ പിടിക്കാനുമില്ല താങ്ങാനുമില്ല നമ്മള്. കാലായിലെ മോന്റെ അടുത്തോട്ട് പോവല്ലയോ? എന്നാ ഇതൂടെ കേട്ടേച്ച് പൊക്കാട്ടെ ഇയാള്. ഇയാൾ എന്തുവാ ഇയാളുടെ മോന്റെ അടുത്ത് എന്ന് പറയാൻ പോന്നേ? അവന്റെ പെമ്പിളയുടെ കൂറ് പറയാൻ പറ്റുമോ ഇയാൾക്ക്? വേലയ്ക്ക് നിൽക്കാൻ വന്ന പെണ്ണിനെ പിഴപ്പിക്കില്ലെന്ന് പറഞ്ഞാറേ അവൻ കേക്കുവോ? കേക്കുവോന്ന് ഒന്ന് ഓർത്തു നോക്കിയേച്ചും പോരായോ? വടിയും കുത്തിപ്പിടിച്ചോണ്ടുള്ള നടത്ത. ഫിലിപ്പോസിന്റെ ചെറുക്കനെ പറഞ്ഞു നിർത്താം, പക്ഷെ അവനെ പറ്റുമോ ഇയാൾക്ക്? അവൻ ചോദിക്കും. അപ്പൻ ചെന്ന് ചെറുക്കനോട് വർത്താനം പറ, പക്ഷേല് എന്റെ മുന്നിക്ക് നോക്കിക്കൊണ്ട് ന്യായം പറയാൻ പറ്റുമോന്ന്. അപ്പുറത്ത് പെണ്ണുണ്ട്. മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയി. മൂക്കി പല്ലു വന്നപ്പോൾ കൊണദോഷിക്കാൻ വന്നിക്കുന്നു. എല്ലാവരും അറിയട്ടെ, അറിയട്ടെന്ന്. എന്തുമാത്രം തീ തീറ്റിച്ച എന്റെ അമ്മ ഇയാള് കൊന്നേന്ന് അവൻ ചോദിച്ചാ മൂപ്പീന്നിന് മൊഴിമുട്ടത്തേ ഉള്ളേ. മുന്തിരിവള്ളിയെ ഞെരിഞ്ഞില് പിടിക്കത്തില്ല. അത്തിമരം കായ്ച്ച അത് ഈ കാഞ്ഞിരക്കായും കാണത്തില്ല. വിതയ്ക്കുന്നയേ കൊയ്യത്തുള്ളു. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. നിങ്ങൾ അളക്കുന്ന അളവിൽ തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും, കൂടുതലും ലഭിക്കും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. എന്നാ കടവുള്ളത് കടവാ മൂപ്പിലെ. കണക്ക് പറഞ്ഞേ പറ്റത്തുള്ളു.
എടോ കുഞ്ഞേനായേ, കച്ചവടം എന്ന് പറഞ്ഞാ ഇങ്ങനെ വേണം. ലോനാച്ചന്റെ ന്യായമൊക്കെ അങ്ങ് കോതച്ചിറയില്. ആണ്ട നോക്കിയേ, 4 ഇണയ്ക്ക് കുറവില്ല. മല്ലപ്പള്ളിക്കാരൻ കുഞ്ഞുവർക്കിക്ക് വിവരം വെച്ച് അവൻ ലോനയുടെ പാട്ടയിലൊന്നും കറങ്ങില്ലെന്ന്. ആ കുഞ്ഞേനായേ, മല്ലപ്പള്ളിക്കാരനൊരു കുഞ്ഞുവർക്കിക്ക് വണ്ടിക്കും വേണ്ടി 2 കാളെ വേണമെന്ന് പറഞ്ഞ് ഞാൻ ഒരു തിരിമറി നടത്തി. ചന്തയുടെ തെക്ക് ചായക്കച്ചവടം നടത്തുന്ന കുഞ്ഞിപ്പണിക്കനെന്നും പറഞ്ഞൊരു മൂപ്പീനുണ്ട്. അങ്ങേരെ വീട്ടി 2 കാള നിന്ന് അതിനെ വിലക്കൊപ്പിച്ചു കൊടുത്തു. അതിനിടെ കയറി നമ്മുടെ കോതച്ചിറയിലെ ലോനാച്ചൻ 2 കാളയുടെ കയറിന് പിടിച്ചോണ്ട് വന്ന് നോക്കിയപ്പം കുഴപ്പമില്ല, ഇച്ചിരി മിനിപ്പ് കൂടുതലാവറ്റേക്ക്. ഞാനും വിട്ടില്ലെന്നേ, ഒരു തിരി ഞാനും വച്ചെന്ന് കൂട്ടിക്കോ. ഒടുക്കം കച്ചവടം കൊണ്ടുവന്ന് എന്റെ കുട്ടിയെ തന്നെ കെട്ടിയേ. വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ദോഷം പറഞ്ഞേക്കല്ലേ, ഇന്നത്തേക്കും വേണ്ടിയുണ്ട്. പിന്നെ എടമലയാറ്റി ഇന്ന് മല്ലൂക്കരയ്ക്ക് വരെയും വന്നേച്ച് പുല്ലേംപ്ലാവിലെ കുട്ടീശ്വരച്ചാരുടെ ഷാപ്പിൽ കയറാൻ പോയാലോ? അല്ല കുഞ്ഞനായേ, ഇയാൾ എന്തുവാടോ മീനെ കൊത്തി പിടിക്കാൻ മുണ്ടിക്കൊക്കെ നിൽക്കുന്നതിന്റെ കൂട്ട്? എനിക്കറിയാം, മീൻകേരി കൊത്തിയെ ഇയാടെ ചങ്കയിലാന്നല്ലോ, അല്ലയോ? നേരല്ലയോടോ ഞാൻ പറഞ്ഞേ? ഇടിക്കളെ, ഇയാടെ കൈ ഇച്ചിരിക്ക് കായെടുക്കാനുണ്ടോടോ? എന്നുവെച്ചാ ഒരു 2-3 ബ്രിട്ടീഷ് രൂപ കാണത്തില്ലയോ? പങ്കിനേക്കാ കൂടി നിൽക്കുമെങ്കിൽ വരുന്ന ചന്തയ്ക്ക് തീർത്തേക്കാം. കുഞ്ഞനായേ, കായുണ്ട്, തരുകയും ചെയ്യും. നമ്മൾ തമ്മി തരത്തിൽ നിന്ന് പങ്കിന്റെ കണക്ക് നോക്കി വെച്ചു അല്ലല്ലോ. ഉള്ള കായെല്ലാം കുടഞ്ഞിട്ടെണ്ണിയാലും അത് നമ്മൾ തമ്മിയുള്ള പങ്കിനേക്കായി വരുവോ? പിന്നെ എന്തുവാടോ ഇയാള് പറഞ്ഞേ? അതിപ്പേ ഇടിക്കുളെ, ഞാൻ അതിനെന്തുവാ? ദാ ഇയാൾക്ക് വേണേല് എപ്പോ വേണേല് എന്നോട് കായ് ചോദിക്കാം. ആണ്ട പിടിച്ചോ, ഇയാൾ ചോദിച്ചത്രയുണ്ട്. എന്തുവാടോ? ഒന്നുമില്ല. എന്നാ ഇയാള് ബാ, നമുക്ക് കുട്ടീശ്വരച്ചാരുടെ ഷാപ്പിൽ പോവാം. അതെ ഇടിക്കളെ, ഇയാള് ചെന്നേച്ചും വാ. അല്ലേ ഇയാൾ ഇച്ചിരി കൊണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാനങ്ങ് വരാം. എന്താ? കുഞ്ഞനായേ, അവിടെ നിന്നേ. എന്തുവാ? ഞാൻ എന്തുവാ ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിക്കല്ലേ, എന്നാലും പറയേണ്ടതാന്നൊരു തോന്നല്. ഇയാൾക്ക് എന്തുവാടോ എന്നോട് പറയാൻ മേലാത്തെ? ഇയാള് പോന്ന എങ്ങോട്ടാന്ന് എനിക്കറിയാം, അതിനൊന്നുമില്ല. പക്ഷേ കരക്കാരും ചന്തയ്ക്ക് വരുന്നവരും ഇച്ചരയ്ക്കും തോനയ്ക്കും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. 1-2 കൂട്ടം വർത്തമാനം എന്റെ ചെവിയിൽ എത്തിയിട്ടുണ്ടെന്ന് കൂട്ടിക്കോ. വേറൊന്നുമല്ല, ആ പെമ്പിള നമ്മൾ വിചാരിക്കുന്ന കൂട്ടല്ല. കരക്കാരും ചന്തയ്ക്ക് വരുന്ന കഴിവേറികളും പറയട്ടെന്ന്. പിന്നെ ഇടിക്കളെ, എനിക്കറിഞ്ഞൂടായോ അവളെ? ആമ്പർന്നവനില്ലാത്തപ്പോൾ വീട്ടിൽ കയറ്റി താമയിപ്പിച്ചോളാ. താമയിപ്പിച്ചെന്നല്ല, എല്ലാം തരവും തഞ്ചവും നോക്കി ഉയിരിൽ അറിഞ്ഞിട്ടില്ലാത്ത എല്ലാം തന്ന്. പിന്നെ കരക്കാരുടെ അയലുകാരുടെ നാവ് വേറെ ആവൂ? നേര് പറയുവാ, ഇതെന്റെ ജീവിതത്തിൽ ഞാൻ കാത്തിരുന്നയാ. ചിലപ്പോ അവളും കാത്തിരുന്നയായിരിക്കും. കുഞ്ഞനായേ, ഇയാൾ എന്തുവായി പറയുന്നേ? മഴ പെയ്യുമ്പോൾ കുരുന്നില പൊടിക്കുന്നതിന്റെ കൂട്ട ഇപ്പൊ എന്റെ ജീവിതം. എന്റെ മനസ്സ് മഴ പെയ്ത് നിറയുന്ന പുഴ കൂട്ട. നേരെ ഇടിക്കളെ, എന്റെ കാതില് എപ്പോഴും മഴയുടെ ഒച്ചയാ. മഴത്തുള്ളി വെള്ളത്തിൽ വീഴുമ്പോഴുള്ള നേരിയ കിലുക്കം മാതിരി. മഴ പെയ്യും. മഴ പെയ്യുന്നതിന് മുമ്പേ ഇയാള് ഷാപ്പിച്ചില്ല. ചെന്നാട്ടെ, ഇയാൾ ഒരു കുടം തീർക്കുന്നതിന് ഞാനങ്ങ് വരും. ശരി. നാശിച്ച മഴക്കാലം. കർത്താവേ,
കച്ചവടം വല്ലതും നടക്കണേ. ഈ മഴക്കാലം കഴിഞ്ഞേ പറ്റത്തുള്ളു. പഞ്ഞം പിടിപ്പിച്ചേ മഴ പോകത്തുള്ളൂ. പെണ്ണമ്മോ, വാരേക്കൊന്ന് ഇച്ചിരി കൂടി കെട്ടുവള്ളിയും കെടുത്തടി. അല്ലേ കഴിഞ്ഞില്ലയോ? കാലത്തെ മുതലിരുന്നേ വന്നല്ലോ. പെണ്ണമ്മോ, പറഞ്ഞാ കേക്കത്തില്ലോടി. എടിയാ കെട്ടുവള്ളിയും കെടുക്കാൻ. ശോ, ആണ്ടേ കോള് പെയ്യുന്നതിന് മുമ്പ് ഇതെല്ലാം കൂടെ വാരിയിടണം. ആ നില്ലേ, എവിടെ പോവാ? ആണ്ടേ ഈ ഒറ്റാലൊന്ന് തിരിച്ചു പിടിച്ചേ. അത് ശരി. ഇത്രയും പണി ചെയ്താ കിട്ടുന്ന എന്തുവാ? ഉരിച്ചു വേവിച്ച ചട്ടി പറ്റാൻ പാകത്തിന് ഇച്ചിരി പരലല്ലയോ? അതിന് ഒരാള് പണിഞ്ഞാ മതി. എന്തുവാ നോക്കുന്നേ? എന്റെ കയ്യ് എനിക്ക് നോവുന്നു. എനിക്ക് നോവുന്നെന്ന്. അല്ലേ ഇതെന്തുവാ മനുഷ്യനെ കാണാത്തതിന്റെ കണക്ക് നോക്കുന്നേ? എന്റെ കയ്യെന്ന് വിടാൻ. എന്തുവാടി, നിന്നെ എനിക്ക് നോക്കിക്കൂടായോ? നീ നീങ്ങി നിന്നെ ഞാനൊന്ന് നോക്കട്ടെ. എനിക്ക് നോവുന്ന് ഞാൻ പറഞ്ഞേ. എന്റെ കയ്യെന്ന് വിടാൻ. എനിക്ക് നോവുന്നെന്ന്. ഇങ്ങോട്ട് നീങ്ങി നിന്നേടി. ഇതെന്തുവാ? എന്റെ കയ്യെന്ന് വിടാൻ ഞാൻ പറഞ്ഞേ. നീ ഒന്ന് കാണട്ടേടി. എന്റെ കയ്യെന്ന് വിട്. ഇങ്ങോട്ട് ഇരിയടി. വിടാൻ പറഞ്ഞേ. ഇങ്ങോട്ട് ഇരി. ഇതെന്തുവാ? ഞാൻ പറഞ്ഞില്ലയോ നിന്നെ ഒന്ന് കാണട്ടെ എന്ന്. ശോ.